ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ന്യൂയാസ് കിച്ചൺ. ഇന്ന് നമുക്കൊരു ചിക്കൻ 65 ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ന്യൂയാസ് കിച്ചൺ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ അതിൻ്റെ നേരെ കാണുന്ന ബെൽ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ 1 കിലോ ചിക്കൻ ചെറിയ പീസായിട്ട് എടുത്തിരിക്കുന്നതാണ്. അത് കഴുകി വൃത്തിയായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ചിക്കൻ എപ്പോഴും കഴുകുമ്പോൾ ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ട് കുറച്ച് നേരം വച്ചിട്ട് കഴുകിയാൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ മെല്ലുള്ള പീസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയുള്ള പീസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല അധികം വെള്ളമില്ലാത്ത കട്ട തൈരായിട്ടാണെങ്കിൽ നല്ലത്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ സാധാരണ എടുക്കണ അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വേറെ ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ആവശ്യമുണ്ടാവില്ല. മുട്ടയുടെയും തൈരിൻ്റെയൊക്കെ വെള്ളം കൊണ്ട് പിന്നെ ചിക്കനും ആവശ്യം നനവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് ആവശ്യത്തിന് നനഞ്ഞ് വന്നോളൂ. ഇനി വേണമെങ്കിൽ തന്നെ ഒരിത്തിരി തൈരും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. നനവ് വേണമെന്നുണ്ടെങ്കിൽ അതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പിന്നെ അതിലേക്ക് നമ്മളൊരു കൂട്ടം ആഡ് ചെയ്യാൻ മറന്നുപോയി. ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണതാണ്. അത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സോസ് ആവശ്യമുണ്ട് കേട്ടോ. അത് ഉണക്കമുളകും അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി. ഉണക്കമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് ഉണക്കമുളക് ഒന്ന് നന്നായിട്ട് കുതിരണം കേട്ടോ. എങ്കിലേ അത് അരഞ്ഞ് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത് ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇത് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. നന്നായിട്ട് കുതിർന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. തന്നെയല്ല അത് കുറച്ച് കൂടുതലെടുത്താലാണ് നമുക്ക് മിക്സിയുടെ ജാറിലാണെങ്കിൽ ഇട്ട് അരയ്ക്കാൻ പറ്റുള്ളൂല്ലോ. അതെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ ചിക്കൻ കറി വയ്ക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ചിക്കൻ ഇട്ട് പൊരിച്ചെടുക്കാം. ചിക്കന് നമ്മൾ നന്നായിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളിനി വേറെ എക്സ്ട്രാ വേവിക്കണമൊന്നുമില്ല. ചിക്കൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തീ കൂട്ടിയിട്ടാൽ അത് വേഗം പുറം മൊരിഞ്ഞിട്ടും പക്ഷെ അകം വേവില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. വേണമെങ്കിൽ ഒന്ന് മൂടിയൊക്കെ വയ്ക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് ഇരുന്നാൽ അതിൻ്റെ ഉള്ളൊക്കെ ഒന്നുകൂടെ വെന്ത് കിട്ടും. നമുക്ക് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഇപ്പം നമ്മളുടേത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് മൊരിഞ്ഞ് പോകണ്ട, ആവശ്യത്തിന് പൊരിച്ചാൽ മതി. അത് മൊരിഞ്ഞ് വന്നിട്ട് നമുക്കത് കോരിയെടുക്കാം. അതുപോലെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊരിച്ച് കോരിയെടുക്കാം. അതുപോലെ തന്നെ സ്ലോയിൽ നമുക്ക് പൊരിച്ച് കോരിയെടുക്കണം. പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അതും കൂടെ കോരിയെടുക്കാം. ഇനി നമുക്കതിനൊരു ചെറിയ ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് നമ്മൾ ആ പൊരിച്ച വെളിച്ചെണ്ണയിൽ നിന്ന് തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അതിൻ്റെ ഒരു മണമൊക്കെ നല്ല മൂത്ത മണം വരുമ്പോഴത്തേക്കും മൂപ്പിച്ചിട്ട്
അതിലേക്ക് നമുക്കൊരു 5-6 പച്ചമുളക് അരിഞ്ഞതാണ് കേട്ടോ, ഒരു നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കണതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചില്ല, ആ വെള്ളത്തിലിട്ട് അരച്ചെടുത്തിരിക്കുന്ന ആ പേസ്റ്റ്, ആ സോസ് നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി കേട്ടോ. നല്ല എരിവുണ്ടാകും, നല്ല മുളകല്ലേ, പിരിയം മുളകല്ല ഞാനിപ്പോൾ എടുത്തത്, മറ്റേ സാധാ മുളകാണ്, അതുകൊണ്ട് അതിന് നല്ല എരിവുണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ചിടണം. പിരിയം മുളകാണെങ്കിൽ വേഗം അരിഞ്ഞ് കിട്ടും കേട്ടോ, കുറച്ചും കൂടെ വേഗം കുതിർന്ന് കിട്ടും. ഏത് വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം, ഒരു ടീസ്പൂൺ മസാലപ്പൊടി ഇടാം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്യണില്ല, വേറെ കളറൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. അതിലേക്ക് ഒരു ചെറിയൊരു 2 ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ പേസ്റ്റായി കിട്ടാൻ, നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇടുമ്പോഴത്തേക്കും ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു നനവ് കിട്ടാനാണ്. എന്നിട്ട് നമുക്കതിലേക്ക് ആ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടവും ആകാൻ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അത്രേ ഉള്ളൂ. നമ്മൾ ചിക്കൻ 65 എന്ന് പറഞ്ഞാൽ ഇത്രയും ചെയ്താൽ മതിയാകും. വേറെ ഗ്രേവിയൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ കുട്ടികൾ ഇത് തന്നെ ഉണ്ടാക്കി തരാനേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ന്യൂയാസ് കിച്ചൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ. താങ്ക്സ് ഫോർ വാച്ചിങ്. സ്റ്റേ സേഫ്.